ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിന്നൂസ് കഫേയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സുഖിയനാണ്. സുഖിയൻ എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാം എന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പേ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതിനാവശ്യമുള്ളത് 1 ഗ്ലാസ് ചെറുപയർ 3 മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് കുതിർത്തത്, ഗോതമ്പ് പൊടി 1 കപ്പ്, ഏലക്ക 3 എണ്ണവും 1 ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് പൊടിച്ചത്, തേങ്ങ തിരുമ്മിയത് 1/4 കപ്പ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പയർ ഇട്ട് കൊടുക്കാം. ഞാൻ 1 ഗ്ലാസ് പയറാണ് എടുത്തത്. ആ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ഇത് വേവിക്കുന്നത്. കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് വേണം വേവിക്കാൻ. ആറ് വിസിലടിച്ചതിന് ശേഷമാണ് പയർ വെന്തത്. പ്രത്യേകം ശ്രദ്ധിക്കണം, പയർ ഒത്തിരി വെന്തു പോകാതെ നോക്കണം. ഇപ്പോൾ നമ്മുടെ പയർ സുഖിയൻ ഉണ്ടാക്കാൻ പരുവത്തിലായി. ഇനി നമുക്ക് ചെറിയൊരു ബൗൾ എടുത്ത് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ ഉപയോഗിച്ച് ഉണ്ടാക്കാം, പക്ഷേ ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒത്തിരി വെള്ളമാകാതെ കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി എടുക്കേണ്ടത്. ദോശമാവിൻ്റെ പരുവത്തിലാണ് നമുക്ക് വേണ്ടിയത്. ഇപ്പോൾ ഞാൻ നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ചീഞ്ചട്ടി എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ തിരുമിയത് ഇട്ട് വെള്ളം ചെറുതായി പറ്റുന്നത് വരെ ഇളക്കുക. ചെറുതായി ഒന്ന് ചൂടാക്കിയാൽ മതി. തേങ്ങ ബ്രൗണിഷ് കളറൊന്നും ആകരുത്. വേവിച്ചെടുത്ത പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇടുക. ഏലക്ക പൊടിച്ചതും ചേർത്ത് നല്ലവണ്ണം ഇളക്കിയെടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യാതെയാണ് ഇത് ഇളക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഇത് നമുക്ക് ഓരോ ഉരുളകളാക്കി എടുക്കാം. ചെറു ചൂടോടെ വേണം ഇത് ഉരുളകളാക്കി എടുക്കേണ്ടത്. അങ്ങനെ ഞാൻ എല്ലാം ഉരുളകളാക്കി എടുത്തു. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാം. അതിനായി നമുക്ക് 250 ml സൺഫ്ലവർ ഓയിൽ ഒരു ചീനച്ചട്ടിയിലേക്ക് ഒഴിക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ ഉരുളകൾ ഓരോന്നായി ഗോതമ്പ് മാവിൽ മുക്കി തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക.
ഓരോന്നായി ഇട്ട് കൊടുക്കുമ്പോൾ കൈ പൊള്ളാതെ സൂക്ഷിക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ചും ഇടാം. പയർ നമ്മൾ വേവിച്ചതുകൊണ്ട് കൂടുതലായി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യേണ്ട. ഒരു സൈഡ് ബ്രൗണിഷ് കളറാവുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ അങ്ങനെ സുഖിയൻ എടുക്കേണ്ട പരുവമായി. അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഗസ്റ്റിന് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു സ്നാക്സാണ് സുഖിയൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത ഒരു നല്ല റെസിപ്പിയുമായി വരുന്നതിലേക്കും ബൈ ഫ്രണ്ട്സ്.